ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടോക്ക് ഇറ്റ് വിത്ത് കേരള. ഞാൻ ഇന്നുള്ളത് വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂത്തുപറമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ വാട്ടർ പ്രൂഫ് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ചെയ്യണം കാര്യങ്ങൾ എന്നൊക്കെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. ചാനൽ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലാണ്. കൂത്തുപറമ്പിലെ ഒരു വലിയൊരു ഹോട്ടലിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ബാത്റൂമിലേക്ക് നോക്കാം. എവിടെയാണ്, എന്താണ് വർക്ക് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് നമ്മൾ ബാത്റൂമിൻ്റെ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലം. ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ നിന്ന് കഴുകുന്ന വെള്ളം, ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. അപ്പോൾ ടൈല് വെക്കുന്നതിന് മുന്നേ വാട്ടർ പ്രൂഫ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ വെള്ളമൊക്കെ എന്ത് ചെയ്യും, താഴേക്ക് പ്രവേശിക്കും. അപ്പോൾ ലീക്കേജ് വരും. ടൈല് വെച്ചിട്ട് നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. ടൈല് വെക്കുന്നതിന് മുന്നേ വാട്ടർ പ്രൂഫിങ് ചെയ്ത് മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ ഈ കാണുന്ന ഭാഗം കണ്ടില്ലേ, ഇവിടെയാണ് വാഷ് ബേസ് ഒക്കെ വരുന്നത്. അതുപോലെ രണ്ട് സൈഡിൽ ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വെള്ളം താഴേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും ടൈല് വെക്കുന്നതിന് മുന്നേ ഉറപ്പായിട്ടും വാട്ടർ പ്രൂഫ് നമ്മൾ ചെയ്യണം. അപ്പോൾ പലരും എന്ത് ചെയ്യും, ടൈല് വെക്കുന്നതിന് മുന്നേ വാട്ടർ പ്രൂഫ് ചെയ്യാൻ ടൈല് വെക്കുന്നവരോട് പറയും നിങ്ങളൊന്ന് ചെയ്തേക്കൂ എന്ന് പറയും. അപ്പോൾ അവർ ഏത് പ്രൊഡക്റ്റ് അടിക്കുന്നത് എന്നതിനെ കുറിച്ച് അവർക്കും വലിയ ധാരണ ഉണ്ടാവില്ല. കാരണം അവർ വിചാരിക്കും സീലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിക്കുന്നുണ്ട്, വെള്ളം ഇറങ്ങില്ല എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല സ്ഥലങ്ങളിലും വെള്ളം ഇറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു പരിഹാരം ടൈല് വെക്കുന്നതിന് മുന്നേ ഉറപ്പായിട്ടും വാട്ടർ പ്രൂഫ് ചെയ്യണം എന്നതാണ്. വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സൈറ്റ് കാണുമ്പോൾ എപ്പോഴും ഈ സൈറ്റ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. കാരണം ഒരുപാട് പൊടികളും അതുപോലെ സിമെന്റ് കുഴച്ചിട്ടുണ്ടാവും അവിടുന്ന്. അങ്ങനെയുള്ള ഒരുപാട് പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ റിമൂവ് ചെയ്ത് നല്ല രീതിയിൽ ബാത്റൂം റിമൂവ് ചെയ്യണം. ബാത്റൂമിൽ നിന്ന് ആ പൊടികളൊക്കെ കംപ്ലീറ്റ് എടുത്ത് കളയണം. കാരണം എന്താ പറയുക, ഒരു ചെറിയൊരു പൊടി പോലും ഇല്ലാതെ തന്നെ കഴുകിയെടുത്ത് ക്ലീൻ ചെയ്തിട്ട് വേണം വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ പൊടിയുടെ മുകളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്ടർ പ്രൂഫിനെ കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫിങ്ങിൽ ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ക്ലീനിങ് ആണ്. ആ ക്ലീനിങ് കൃത്യമായി നടന്നു കഴിഞ്ഞിട്ട് വേണം വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ചെയ്യുന്ന വീഡിയോ കാണാം നമുക്കിപ്പോൾ. നമ്മളിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പിലെ ഒരു പ്രമുഖ ഹോട്ടലിലാണ്. ഹോട്ടലിൻ്റെ പുതിയ ബിൽഡിംഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടൈല് വെക്കുന്നതിന് മുന്നേ അതിൻ്റെ ബാത്റൂമാണ് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ചാക്കിലൊക്കെ കണ്ടോ, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലീൻ ചെയ്തിട്ട് എടുത്തു കളഞ്ഞ പൊടികളാണ്. ഇതുപോലെ 3-4 ചാക്ക് പൊടികളെങ്കിലും ഒരു ബാത്റൂം അടിക്കുന്നതിന് മുന്നേ, വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിന് മുന്നേ എടുത്ത് കളയാനുണ്ടാവും. അതായത് സിമെൻറ്റ് പൊടികളാണ് നമ്മൾ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നില്ലേ, നമ്മൾ ആദ്യം അടിക്കുന്നതിന് മുന്നേ ഒരുപാട് പൊടികളൊക്കെ ഉണ്ടായിരുന്നു സിമെൻറ്റിൻ്റെ. അതൊക്കെ എടുത്ത് കളഞ്ഞു, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷേ ഇനി നന്നായിട്ട് കഴുകും ബാത്റൂം, എന്നിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. കഴുകിയിട്ട് ഉണങ്ങണം. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് മപ്പായി എന്ന കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ മപ്പായിയുടെ പറഞ്ഞിരുന്നു. മപ്പായെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ബാത്റൂമിന് ഉപയോഗിക്കാൻ പറ്റിയിട്ട്. ഒരു 10-20ഓളം പ്രൊഡക്റ്റ് മപ്പായിയുടെ തന്നെയുണ്ട്. അതിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ബാത്റൂം ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റുന്ന, ഇന്ത്യയിൽ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് മപ്പായി. ഞാനിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത് മപ്പായിയുടെ പ്രൊഡക്റ്റാണ്. ഈ മപ്പായിയുടെ പ്രൊഡക്റ്റ് ആണെങ്കിലും ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ലിക്വിഡും അതേപോലെ സിമെൻറ്റ് ബേസ് പൊടിയുമാണ് ഉണ്ടാവുക. അത് നന്നായിട്ട് മിഷ്യൻ വെച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് മാത്രമേ വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ പാടുള്ളൂ. അത് നമ്മൾ കൊള്ളിയൊക്കെ വെച്ചിട്ട് ഇളക്കുന്നതൊക്കെ നമ്മൾ പലരും വാട്ടർ പ്രൂഫിങ് ചെയ്യുമ്പോൾ കാണാറുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കമ്പനി തന്നെ പറയുന്നുണ്ട് മിഷ്യൻ വെച്ചിട്ട് ഒരു കുറഞ്ഞത് ഒരു 3 മിനിറ്റെങ്കിലും നന്നായിട്ട് മിഷ്യൻ വെച്ചിട്ട് ഇതേപോലെ ചെയ്യണമെങ്കിൽ മാത്രമേ നന്നായിട്ട് മിക്സ് ആവുകയുള്ളൂ. നമ്മളിപ്പോൾ കാണുന്നത് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഫസ്റ്റ് കോട്ട് അടിച്ചു കഴിഞ്ഞു. ഇനി 4 മണിക്കൂർ കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ട് അടിക്കണം. അത് 4 മണിക്കൂർ കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം മഴക്കാലമാണെങ്കിൽ അതിൻ്റെ ഒരു ഉണങ്ങാനുള്ള സമയം എടുക്കും. ചിലപ്പം 6 മണിക്കൂർ എടുക്കും. ഏറ്റവും നല്ലത് ഫസ്റ്റ് ദിവസം ഒരു കോട്ട് അടിക്കുക, രണ്ടാമത്തെ ദിവസം സെക്കൻഡ് കോട്ട് അടിക്കുക. അതാണ് വാട്ടർ പ്രൂഫിങ്ങിൽ ഏറ്റവും നല്ലത്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്. നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ച ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. വാട്ടർ പ്രൂഫിംഗ് സംബന്ധിച്ച എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.